ഹായ് ഫ്രണ്ട്സ്, പി എസ് സി ലേണിംഗ് ട്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യൂണിവേഴ്സിറ്റി എൽ ജി എസ് മെയിൻസ് പരീക്ഷയുടെ സിലബസിനെ ബേസ് ചെയ്തുള്ള ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഹോൾ ടിക്കറ്റുകളെല്ലാം എല്ലാവർക്കും വന്നിട്ടുണ്ട്. February 7 പരീക്ഷ. എല്ലാവരും അവസാനവട്ട റിവിഷനിലേക്കൊക്കെ കടക്കേണ്ട സമയമായിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ ടോപ്പിക്കുകൾ നിങ്ങൾ പഠിക്കാനോ വായിക്കാനോ ഒക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് റിപ്പീറ്റഡ് ആയിട്ട് വായിച്ചു നോക്കുക. കറണ്ട് അഫയേഴ്സ് മസ്റ്റ് ആയിട്ട് വായിച്ചു നോക്കുക. മാക്സിമം കറണ്ട് അഫയേഴ്സ് വായിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ 30 സ്റ്റഡി പ്ലാൻ പ്രകാരമാണ് ക്ലാസ്സുകൾ ചെയ്യുന്നത്. ഇന്ന് 21 ക്ലാസ് ആണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ ജി എസ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എസ് സി ആർ ടി ഷുവർ ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കുന്നത്. ഉറപ്പായും ഈ ചോദ്യങ്ങൾ പഠിച്ചിരിക്കുക. ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ ചെയ്തിരുന്നു. ഇന്നതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. 2011 സെൻസസ് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല. 2011 സെൻസസ് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല. ഉത്തരം മലപ്പുറം. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. ഉത്തരം ഇടുക്കി. സിസ്റ്റർ അൽഫോൻസ അമ്മയുടെ ഭൗതിക അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്നത് എവിടെ? ഉത്തരം ഭരണങ്ങാനം. വേണാട് രാജാക്കന്മാരുടേതായി ലഭിച്ചിട്ടുള്ള ആദ്യത്തെ ശാസനം. തരിസാപ്പള്ളി ചേപ്പാടുകൾ. സർദാർ കെ എം പണിക്കറുടെ മുഴുവൻ പേര്. കാവാലം മാധവ പണിക്കർ. അടുത്ത ചോദ്യം, ഗവർണറായ ആദ്യ മലയാളി വി പി മേനോൻ. ദൈവദശകം രചിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യം, തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യം നൽകിയത്? ഉത്തരം ഉത്രം തിരുനാൾ. തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യം നൽകിയത് ഉത്രം തിരുനാൾ. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആദ്യ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം കൊച്ചി. അടുത്ത ചോദ്യം, കേരളത്തിൽ കോടതി വിധിയിലൂടെ നിയമസഭാ അംഗത്വം നഷ്ടപ്പെട്ട ആദ്യ വ്യക്തി. ഉത്തരം റോസമ്മ പൊന്നൂസ്. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ ആദ്യമായി കാനേഷുകുമാരി ഏതു വർഷത്തിൽ? AD 1834. അടുത്ത ചോദ്യം, തിരുക്കൊച്ചിയിൽ രാജപ്രമുഖ സ്ഥാനം വഹിച്ചിരുന്ന രാജാവ്. ഉത്തരം ചിത്തിരതിരുനാൾ. അടുത്ത ചോദ്യം, സഖാക്കളെ മുന്നോട്ട് എന്ന സന്ദേശം നൽകിയ പ്രശസ്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഉത്തരം പി കൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റ്. എം പി പോൾ. ഇംഗ്ലീഷുകാർ തലശ്ശേരിയിൽ കോട്ട നിർമ്മിച്ചത് ഏതു വർഷത്തിൽ? ഉത്തരം AD 1708. അടുത്ത ചോദ്യം, കിഴക്കിൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്നത് ആലപ്പുഴ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം എന്നറിയപ്പെടുന്നത്
കേരളം. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളം. രാജ്യസഭാ അംഗമായിരിക്കെ കേരള മുഖ്യമന്ത്രിയായ രണ്ടാമത്തെ വ്യക്തി. രാജ്യസഭാ അംഗമായിരിക്കെ കേരള മുഖ്യമന്ത്രിയായ രണ്ടാമത്തെ വ്യക്തി എ കെ ആന്റണി. രാജേന്ദ്ര ചോളന്റെ കേരള ആക്രമണം ഏത് വർഷത്തിൽ? രാജേന്ദ്ര ചോളന്റെ കേരള ആക്രമണം ഏത് വർഷത്തിൽ? എ ഡി ആയിരത്തി പത്തൊൻപത്. അടുത്ത ചോദ്യം, കാലാവധിയായ 5 വർഷം തികച്ച കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ആദ്യ സ്പീക്കർ. കാലാവധിയായ 5 വർഷം തികച്ച കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ആദ്യ സ്പീക്കർ എം വിജയകുമാർ. അടുത്ത ചോദ്യം, കുട്ടനാട്ടിലെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി. കുട്ടനാട്ടിലെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി. അടുത്ത ചോദ്യം, കുഞ്ചൻ നമ്പ്യാർ ഏത് രാജധാനിയിലാണ് കഴിഞ്ഞിരുന്നത്? കുഞ്ചൻ നമ്പ്യാർ ഏത് രാജധാനിയിലാണ് കഴിഞ്ഞിരുന്നത്? ഉത്തരം അമ്പലപ്പുഴ. കേരളത്തിലെ ആദ്യ ബാങ്ക് ഏതാണ്? നെടുങ്ങാടി ബാങ്ക്. വർഷം 1899. റീസെൻ്റ് ആയിട്ട് നടന്ന പരീക്ഷകളിൽ വരെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, കേരളത്തിലെ ആദ്യ ബാങ്ക് ഏതാണ്? ഉത്തരം നെടുങ്ങാടി ബാങ്ക്. വർഷം 1 നോട്ട് ചെയ്ത് വെക്കുക. ഈ റീസെൻ്റ് ആയിട്ട് നടന്ന പരീക്ഷകളിൽ കേരളത്തിലെ ആദ്യ ബാങ്ക് ഏതാണെന്നായിരുന്നു ചോദ്യം. വേണമെങ്കിൽ ഇനി അടുത്ത പരീക്ഷകൾക്ക് അതിൻ്റെ വർഷം വേണം ചോദിക്കാം. വർഷം 1 നോട്ട് ചെയ്യുക, 1899. കേരളത്തിലെ ആദ്യത്തെ പ്രസ് കോട്ടയത്ത് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ബെഞ്ചമിൻ ബെയ്സ്ലി. 1821. അടുത്ത ചോദ്യം, ട്രാവൻകൂർ ടൈറ്റാനിയം ഫാക്ടറി എവിടെയാണ്? തിരുവനന്തപുരം. ട്രാവൻകൂർ ടൈറ്റാനിയം ഫാക്ടറി എവിടെയാണ് തിരുവനന്തപുരം. അടുത്ത ചോദ്യം, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി കെ ജി ബാലകൃഷ്ണൻ. ഇത് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം കെ ജി ബാലകൃഷ്ണൻ. അടുത്ത ചോദ്യം, കേരളം നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ രാഷ്ട്രപതി ആരാണ്? കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ രാഷ്ട്രപതി. ഉത്തരം കെ ആർ നാരായണൻ. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ രാഷ്ട്രപതി കെ ആർ നാരായണൻ. അടുത്ത ചോദ്യം, കേരള മുഖ്യമന്ത്രിമാരിൽ ഗവർണറായി നിയമിതനായ ഏക വ്യക്തി പട്ടം താണുപിള്ള. കേരള മുഖ്യമന്ത്രിമാരിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക വ്യക്തി പട്ടം താണുപിള്ള. കേരള സെക്രട്ടേറിയറ്റ് മന്ദിരം പണികഴിപ്പിക്കുമ്പോൾ ദിവാനായിരുന്നത് ആരാണ്? ടി മാധവറാവു. ഉത്തരം ടി മാധവറാവു. അടുത്ത ചോദ്യം, കേരള പോസ്റ്റൽ സർക്കിൾ നിലവിൽ വന്ന വർഷം 1961. 1961ലാണ് കേരള പോസ്റ്റൽ സർക്കിൾ നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ വനിതാ കോളേജ് സ്ഥാപിതമായത് എവിടെ? ഉത്തരം തിരുവനന്തപുരം. അടുത്ത ചോദ്യം, ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആരാണ്? വള്ളത്തോൾ. ഉത്തരം വള്ളത്തോൾ. അടുത്ത ചോദ്യം, ശാസ്താംകോട്ട തടാകം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ല. അടുത്ത ചോദ്യം, വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആറന്മുള. അടുത്ത ചോദ്യം, കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ സീറ്റ് നിലനിർത്തിയ ആദ്യ അംഗം. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ
സീറ്റു നിലനിർത്തിയ ആദ്യ അംഗം? ഉത്തരം റോസമ്മ പൊന്നൂസ്. നോട്ട് ചെയ്യുക, കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ സീറ്റ് നിലനിർത്തിയ ആദ്യ അംഗം റോസമ്മ പൊന്നൂസ്. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മറ്റൊരു ചോദ്യമാണ്, ശ്രദ്ധിക്കാം. ചോദ്യം ഇതാണ്, കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് അയോഗ്യത കൽപ്പിക്കപ്പെട്ട ആദ്യ കേരള നിയമസഭാ അംഗം? കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് അയോഗ്യത കൽപ്പിക്കപ്പെട്ട ആദ്യ കേരള നിയമസഭാ അംഗം ആർ ബാലകൃഷ്ണപിള്ള. ആർ ബാലകൃഷ്ണപിള്ള. കേരളത്തിൽ ലക്ഷം വീട് പദ്ധതി ആവിഷ്കരിച്ചത് എം എൻ ഗോവിന്ദൻ നായർ. കേരളത്തിൽ ലക്ഷം വീട് പദ്ധതി ആരംഭിച്ചത് ആരാണ്? എം എൻ ഗോവിന്ദൻ നായർ മേനോൻ. സോറി, എം എൻ ഗോവിന്ദൻ നായർ. അടുത്ത ചോദ്യം, ആരുടെ പ്രസംഗത്തിൽ നിന്നാണ് 1959 വിമോചന സമരത്തിന് ആ പേരു ലഭിച്ചത്? പനമ്പള്ളി ഗോവിന്ദ മേനോൻ. ആരുടെ പ്രസംഗത്തിൽ നിന്നാണ് 1959 വിമോചന സമരത്തിന് ആ പേരു ലഭിച്ചത്? പനമ്പള്ളി ഗോവിന്ദ മേനോൻ. ഇന്ത്യയിൽ പ്രഥമമായി ഒരു വനിതയെ നാമനിർദ്ദേശം ചെയ്ത് അംഗമാക്കിയ നിയമസഭ ഏതായിരുന്നു? ഇന്ത്യയിൽ പ്രഥമമായി ഒരു വനിതയെ നാമനിർദ്ദേശം ചെയ്ത് അംഗമാക്കിയ നിയമസഭ ഏതായിരുന്നു? ഉത്തരം തിരുവിതാംകൂർ. ഇതൊക്കെ നോട്ട് ചെയ്യാൻ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അടുത്തത് നോക്കാം, ഇന്ത്യയിൽ കടൽ മാർഗം വന്ന ആദ്യ വിദേശികൾ? ഉത്തരം അറബികൾ. ഇന്ത്യയിൽ കടൽ മാർഗം വന്ന ആദ്യ വിദേശി ആരാണ്? അറബികളാണ്. കേരളത്തിലെ ആദ്യത്തെ പുകയില വിരുദ്ധ ജില്ല? കേരളത്തിലെ ആദ്യത്തെ പുകയില വിരുദ്ധ ജില്ല. ഉത്തരം കോട്ടയം. ഉത്തരം കോട്ടയം. അടുത്ത ചോദ്യം, രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ? രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ കുലശേഖരവർമ്മ. ഉത്തരം കുലശേഖരവർമ്മ. രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? കുലശേഖരവർമ്മ. അടുത്ത ചോദ്യം, 13-ാം ശതകത്തിൽ കേരളം സന്ദർശിച്ച മാർക്കോ പോളോ ഏതു രാജ്യക്കാരനായിരുന്നു? ഇറ്റലി. 13-ാം ശതകത്തിൽ കേരളം സന്ദർശിച്ച മാർക്കോ പോളോ ഏതു രാജ്യക്കാരനായിരുന്നു? ഉത്തരം ഇറ്റലി. ഇനി ലാസ്റ്റ് ചോദ്യം ഇതാണ്, കുമാരനാശാൻ്റെ ജന്മസ്ഥലം? ഉത്തരം കായിക്കര. കുമാരനാശാൻ്റെ ജന്മസ്ഥലം ഏതാണ്? കായിക്കര. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ 50 ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. SERT ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള ചോദ്യങ്ങളാണ്. PSC പല ആവർത്തി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി അധികം ദിവസമൊന്നും എക്സാമിനില്ല. എല്ലാവരും നല്ല രീതിയിൽ റിവിഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളും ഇനിയുള്ള ദിവസങ്ങളിൽ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മാക്സിമം അപ്ലോഡ് ചെയ്ത് ഒരു മോഡൽ എക്സാം പോലെയൊക്കെ നടത്താം. നിങ്ങൾക്ക് കൂടുതലും അതായിരിക്കും കുറച്ചും കൂടി റിവിഷന് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടാം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ജയാശംസകൾ. താങ്ക് യു.